ഗായ്സ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ബാംഗ്ലൂരാണ്. ബാംഗ്ലൂർ റെയിൽവേ സ്റ്റേഷനാണ് എൻ്റെ ഇവിടെ കാണുന്നത്. അപ്പോൾ ബാംഗ്ലൂർ വന്നു കഴിഞ്ഞാൽ ഇപ്പം എന്താ പറയുക, ഇവിടെ കുറേ ഇടത്തേക്ക് യാത്ര ചെയ്യുന്നതിന് നമുക്ക് ട്രാൻസ്പോർട്ട് ഫെസിലിറ്റീസ് കുറേ ടൈപ്പ് ഉണ്ട്. അതായത് മെട്രോയിൽ കയറി നമുക്ക് പോകാൻ പറ്റും. പിന്നെ അല്ലാതെ ബസ് സ്റ്റാൻഡുണ്ട്, 2 ടൈപ്പുള്ള ബസ് സ്റ്റാൻഡുണ്ട്. ഒന്ന് BMTC ബസ് സ്റ്റാൻഡുണ്ട്, അല്ലാതെ ഒരു ബസ് സ്റ്റാൻഡുണ്ട്. അപ്പോൾ അങ്ങനെ 2 ബസ് സ്റ്റാൻഡുണ്ട്, പിന്നെ ഒരു മെട്രോ സ്റ്റേഷൻ ഉണ്ട്. അപ്പോൾ കുറേ ട്രാൻസ്പോർട്ട് ഫെസിലിറ്റീസ് ഉണ്ട് ഇവിടെ. അതുകൂടാതെ ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെളിയിറങ്ങുമ്പോൾ തൊട്ട് ഓട്ടോക്കാർ നമ്മളെ ഭയങ്കരമായിട്ട് ക്യാൻവാസ് ചെയ്യും. അപ്പോൾ ഓട്ടോക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഓട്ടോക്കാർ 2 കിലോമീറ്ററിന് വരെ 200 രൂപ വാങ്ങിക്കുന്ന പാർട്ടീസാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാക്കാം. എല്ലാവരും അങ്ങനെയാണോ അറിയത്തില്ല. ഞാൻ പരിചയപ്പെട്ടവരെല്ലാം എന്നെ അപ്രോച്ച് ചെയ്തവരെല്ലാം അങ്ങനെ ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുന്നത്, മെട്രോ സ്റ്റേഷനിലേക്ക് പോകാൻ വേണ്ടിയിട്ട് 2 വഴികളുണ്ട്. ഒന്ന് വെളിയിലിറങ്ങിയിട്ട്, അതായത് റെയിൽവേ സ്റ്റേഷൻ്റെ അകത്തുനിന്ന് വെളിയിലിറങ്ങിയിട്ട് ഒരു അണ്ടർഗ്രൗണ്ട് പോയിട്ട് അതുവഴി പോകാൻ പറ്റും. അതല്ലാതെ റെയിൽവേ സ്റ്റേഷൻ്റെ 10ാമത്തെ പ്ലാറ്റ്ഫോമിൻ്റെ അങ്ങേ അറ്റത്തു നിന്ന് നേരിട്ട് ഈ ഒരു മെട്രോ സ്റ്റേഷൻ്റെ അകത്തേക്ക് പോകാൻ പറ്റും. അങ്ങനെ 2 വഴികളുണ്ട് മെട്രോ സ്റ്റേഷൻ പോകാൻ വേണ്ടി. പിന്നെ അല്ലാതെ ബസ് സ്റ്റാൻഡിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ കൂടെ റോഡിലേക്ക് നടക്കുകയാണ്. ഇതാണ് ആ മെയിൻ റോഡ്. നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലോട്ട് വരുമ്പോഴത്തേക്കുള്ള റോഡ് ഇത് കാണുന്നതാണ്. ഇത് അവിടെ ഒരു ഡിവൈഡർ ഉണ്ട്, കണ്ടോ, ഇത് കാണാൻ പറ്റും. അവിടെ ഒരു കമ്പിയുടെ ഡിവൈഡർ ഉണ്ട്. പണ്ടൊക്കെ ഞാൻ വരുമ്പോഴത്തേക്ക് ആ ഡിവൈഡർ ചാടി കടന്നായിരുന്നു അപ്പുറത്ത് പൊക്കോണ്ടിരുന്നത്. അന്ന് ഈ ഒരു അണ്ടർഗ്രൗണ്ടിനെ കുറിച്ചിട്ട് എനിക്ക് അറിവില്ലായിരുന്നു. കണ്ടോ, ഇവിടെ ഒരു അണ്ടർഗ്രൗണ്ട് വേ ഉണ്ട്. നമുക്ക് ബസ് സ്റ്റാൻഡിലേക്കും മെട്രോ സ്റ്റേഷനിലൊക്കെ പോകാൻ വേണ്ടി ഒരു അണ്ടർഗ്രൗണ്ട് വേ ഉണ്ട്. കണ്ടോ, ആ കാണുന്നതാണ് ബസ് സ്റ്റാൻഡ്. അവിടെ കാണുന്നതാണ് ബസ് സ്റ്റാൻഡ്. മെട്രോ സ്റ്റേഷൻ എന്തോ അവിടെയായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അടുത്തടുത്താണ് സംഭവം. പക്ഷേ നമുക്കിവിടെ ക്രോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡിവൈഡർ കടന്നിട്ട്, കണ്ടോ, ആ കമ്പിയുടെ ഒരു ഡിവൈഡർ കടന്നിട്ട് വേണം അപ്പുറത്തോട്ട് പോകാൻ വേണ്ടി. അതിന് ഡിവൈഡർ കിടക്കാൻ വേണ്ടി ഒന്നെങ്കിൽ അങ്ങ് അറ്റത്ത് പോകണം. പിന്നെ ഇവിടെ ഞാനിതുവരെ അറ്റം കണ്ടിട്ടില്ല, അങ്ങ് വരെ പോകേണ്ടി വരും ചിലപ്പോൾ. അങ്ങനെ ഡിവൈഡർ കടന്ന് പോകണം. പണ്ട് ഞാൻ വന്നിട്ട് ഈ കമ്പി ചാടിക്കിടന്നൊക്കെ ആയിരുന്നു അപ്പുറത്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അണ്ടർഗ്രൗണ്ട് വേ ഉണ്ടോ, ഇത് നമ്മൾ ഈ അണ്ടർഗ്രൗണ്ടിലേക്ക് ഇറങ്ങാണ്ടോ. ചില സമയത്തൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും. ഇപ്പോൾ ഒരു എന്താ പറയുക, വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തിരക്ക് കുറവാണ്. ഞായറാഴ്ചയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അയ്യോ, ഇവിടെ കച്ചവടക്കാരൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഇത് ഒരുപാട് മാറിയിട്ടുണ്ട് കേട്ടോ. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ 2 സൈഡിലും ഒരുപാട് കച്ചവടക്കാരെ കാണാൻ പറ്റുള്ളൂ. ഇപ്പോൾ കച്ചവടക്കാരെ ഒന്നും കാണുന്നില്ല. എന്താ പറയുക, ഏത് കണ്ടോ ടിക്കറ്റൊക്കെ വെച്ചിട്ടുണ്ട്. എനിക്ക് എന്തോ ഇഷ്യൂസ് എല്ലാം ഉണ്ടായി കാണും. ഞാനൊരു കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇവിടെ എല്ലാം നല്ല തിരക്ക്. അതായത് 2 സൈഡിലും നമുക്ക് പർച്ചേസ് ചെയ്തിട്ട്, അതായത് വിലക്കുറവിൽ സെക്കൻഡ് ക്വാളിറ്റി സാധനങ്ങളായിരിക്കും. ഷൂസ്, എന്താ പറയുക, ഡ്രസ്സസ്, പിന്നെ വിലക്കുറവിൽ ഫോണ്, സെക്കൻഡ് ഹാൻഡ് ഫോണുകൾ, അങ്ങനെ എല്ലാ സാധനങ്ങളും നമുക്ക് 2 സൈഡിൽ നിന്ന് പർച്ചേസ് ചെയ്തുകൊണ്ട് പോകാൻ പറ്റുന്നൊരു സംഭവം ഉണ്ടായിരുന്നു ഈ ഒരു അണ്ടർഗ്രൗണ്ടിലോട്ട് ഇറങ്ങി കഴിഞ്ഞു. ഇപ്പോൾ കടകളൊന്നുമില്ല, മൊത്തം ക്ലീൻ ആക്കിയിട്ടുണ്ട്. എന്തോ പോലീസുകാരുടെ എന്തോ സെറ്റപ്പാന്ന് തോന്നുന്നു, അറിഞ്ഞൂടാ. എന്തായാലും നമ്മൾ ഇവിടെ അണ്ടർഗ്രൗണ്ടിൽ കൂടെ നടന്നു കഴിയുമ്പോഴത്തേക്ക് അങ്ങോട്ടൊരു വഴിയുണ്ട്, ഇവിടോട്ടൊരു വഴിയുണ്ട്. ഈ വഴി കയറുമ്പോഴാണ് നമുക്ക് ബസ് സ്റ്റാൻഡിലോട്ട് പോകാൻ പറ്റുന്നത്. ആ വഴി പോയി കഴിഞ്ഞാൽ നമുക്ക് മെട്രോ സ്റ്റേഷൻ, പിന്നെ 2ാമത്തെ ബസ് സ്റ്റാൻഡ്, അങ്ങനെ 2 ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നത്. ഒന്ന് BMTC ബസ് സ്റ്റാൻഡും ഒന്നല്ലാതെ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡും. അപ്പോൾ നമ്മൾ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡ് മെട്രോ സ്റ്റേഷൻ ഉള്ള സ്ഥലത്തേക്ക് അതിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടോ. റെയിൽവേ സ്റ്റേഷനിൽ ബസ് സ്റ്റാൻഡിലോട്ട് നടക്കുമ്പോഴത്തേക്ക് ഇടയ്ക്ക് ഈ ഒരു കണ്ടക്ടർമാരെ പോലത്തെ ഒരു കാക്കി ഷർട്ടൊക്കെ ഇട്ട് നിൽക്കുന്നവർ നമുക്ക് ബസ് പാസ് തരും. അതായത് 70 രൂപയ്ക്ക് ഒരു ദിവസം ഫുള്ള് BMTCയുടെ ബസ്സിൽ നമുക്ക് എത്ര കിലോമീറ്റർ ഒന്നുമില്ല, ഒരു ദിവസം ഫുള്ള് BMTCയുടെ ബസ്സിൽ എവിടെ വേണമെങ്കിലും പോകാം. അപ്പോൾ 70 രൂപ ചാർജ്. ഒരു ഇൻഫർമേഷനായിട്ട് വെച്ചു, ചിലപ്പോൾ ഉപകാരപ്പെടുന്നേ. ഈ സൈഡിലൊക്കെ കണ്ടോ, ഈ 2 സൈഡിൽ ഇഷ്ടംപോലെ കടകളുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ഒരൊറ്റ കടകൾ കാണാനില്ല. എന്താ പറഞ്ഞൂടാ, വൃത്തി കണ്ടല്ലോ, ഇത്രയൊക്കെ ഉള്ളൂ ഇവിടുത്തെ വൃത്തി. ഇവിടെ ഇതിലും വൃത്തിയുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ കടകളൊക്കെ ഉള്ള സമയത്ത് ഇവിടെയൊക്കെ ഭയങ്കര വൃത്തിയായിട്ടിരുന്ന കിടന്ന സ്ഥലം. ഇപ്പോൾ കുറച്ചുകൂടെയൊക്കെ വൃത്തിയുണ്ട്, കാണാനൊരു കുറച്ചെങ്കിലും വൃത്തിയുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇതാണ് നമുക്ക് ഇതുവഴി കയറി കഴിഞ്ഞാൽ നമുക്ക് ആ റോഡ് ക്രോസ് ചെയ്ത് റോഡിൻ്റെ ഇപ്പുറത്തെ സൈഡിലെത്താൻ പറ്റും. ഇത് ഞാൻ പറഞ്ഞ ആ ഒരു ബസ് സ്റ്റാൻഡ് കർണാടക RTCയുടെ ബസ് സ്റ്റാൻഡാണ്. നമുക്ക് ബാംഗ്ലൂരിൻ്റെ ഒക്കെ ഔട്ട്സ്കേർട്സിലേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നാണ് ബസ്സുള്ളത്. കുറച്ച് ദൂരം സഞ്ചരിക്കുക, അതായത് കർണാടക ഔട്ട്സ്കേർട്സിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെയാണ് ബസ്സുള്ളത്. ഇവിടെ നിന്നൊക്കെയാണ് പണ്ടൊരു വീഡിയോ ചെയ്തിരുന്നത്, നന്ദി ഹിൽസിൻ്റെ ഒരു വീഡിയോ. അപ്പം നന്ദി ഹിൽസൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നാണ് ബസ്സുള്ളത്. രാവിലെ 8 മണിക്ക് അന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവർ പോയി കാണാം കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് വളരെ ദൂരത്തേക്കൊക്കെ ഉള്ള ബസ് ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, കർണാടക RTCയുടെ. അല്ലാതെ ബാംഗ്ലൂരിനകത്തൊക്കെ നമുക്ക് യാത്ര ചെയ്യണമെങ്കിൽ
BMTCയുടെ ബസ് സ്റ്റാൻഡ്, അത് അപ്പുറത്തെ ബസ് സ്റ്റാൻഡ്, അത് നമുക്ക് അടുത്ത് പോകാം. ഇപ്പോൾ നമ്മൾ ഇവിടെ കർണാടക RTCയുടെ ബസ് സ്റ്റാൻഡ് കാണാം, തൊട്ടപ്പുറത്ത് ബാംഗ്ലൂർ മെട്രോ സ്റ്റേഷനും കാണാൻ പറ്റും. അതിൻ്റെ അകത്തൊരു അമ്പലമുണ്ട് കേട്ടോ. ഇത് ബസ് സ്റ്റാൻഡാണ് കണ്ടോ, ബസ് സ്റ്റാൻഡാണത്. ഇവിടെ ഒരു അമ്പലമുണ്ട്, അമ്പലത്തിൽ നിന്നാണ് പാട്ട് കേൾക്കുന്നത്. കാണുന്നതാണ് മെട്രോ സ്റ്റേഷൻ്റെ എൻട്രി. അതുവഴി ഒരു എൻട്രി ഉണ്ട്, നമുക്ക് ഇതുവഴി കയറിയിട്ട് മെയിൻ എൻട്രി, അതായത് ഫ്രണ്ടിൽ എൻട്രി വഴി കയറാൻ പറ്റും. അപ്പോൾ അതായത് നമ്മൾ ആ ഒരു അണ്ടർഗ്രൗണ്ട് കയറി മുകളിൽ വന്നിട്ടുണ്ട്. ഇവിടെ റെയിൽവേ സ്റ്റേഷൻ്റെ വേറൊരു എൻട്രി ആയിട്ടാണ് കാണുന്നത്. നമ്മൾ നേരത്തെ കണ്ട എൻട്രി അവിടെ ആയിട്ടാണ്, ആ താഴെയായിട്ട് അങ്ങായിട്ടാണ്. അപ്പോൾ ഇത് വേറൊരു എൻട്രിയാണ് റെയിൽവേ സ്റ്റേഷൻ്റെ മെയിൻ എൻട്രി എന്ന് പറയുന്നത് അവിടെ തന്നെ കേട്ടോ. ഇത് വേറൊരു എൻട്രി. ഇപ്പുറത്തായിട്ട് ഈ കാണുന്നതാണ് ബാംഗ്ലൂർ മെട്രോ സ്റ്റേഷൻ എന്ന് പറയുന്നത്. കണ്ടോ, ഈ ഇരിക്കുന്ന മഞ്ഞ വണ്ടികളുണ്ടോ, ഇത് ബൗൺസ് എന്ന് പറഞ്ഞ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, അത് യൂസ് ചെയ്തിട്ട് നമുക്ക് എടുത്തുകൊണ്ട് പോകുന്ന വണ്ടികളാണ്. ഇപ്പോൾ ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയിട്ട് ഇവിടെ തന്നെ കൊണ്ടുവെക്കണമെന്നില്ല, വേറെ മെട്രോ സ്റ്റേഷനുകളിലോ അല്ലെങ്കിൽ വേറെ ബൗൺസിൻ്റെ സെൻറ്ററുകളിലോ കൊണ്ടുവച്ചാൽ മതി. കണ്ടോ, അപ്പോൾ അതേ നമ്മൾ ആ മെട്രോ സ്റ്റേഷൻ്റെ എൻട്രി നിന്ന് അവിടെ നിന്ന് തിരിച്ചത് അവിടെ ഇറങ്ങുക കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഈ ബൗൺസിൻ്റെ സംഭവം, ബൗൺസിൻ്റെ ആ ഒരു ബുക്ക് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വേറൊരു വീഡിയോയിൽ കറക്റ്റായിട്ട് ചെയ്യാം. അപ്പോൾ വീണ്ടും ബസ് സ്റ്റേഷൻ, ഇത് ആ റോഡിലേക്ക് കയറുന്നൊരു വഴിയാണ് ഇതേ കാണുന്നത്. വീണ്ടും നമ്മൾ ബസ് സ്റ്റേഷൻ്റെ അതിലൂടെ നേരെ വന്ന വഴി തിരിച്ച് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ആ അമ്പലത്തിലെ പാട്ടൊക്കെ ഇപ്പോഴും കേൾക്കാൻ പറ്റും ഇവിടെ. ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിതോട് പണ്ട് ജോലി അന്വേഷിച്ചൊക്കെ ഈ ബാംഗ്ലൂരിൽ വന്നിട്ട് പെട്ടുപോയിട്ടുള്ളതാണ് കുറേ അവസരങ്ങളിൽ. അതായത് ഓട്ടോക്കാർ കുറേ പറ്റിച്ചിട്ടുള്ളതാണ്, കുറേ പറ്റിപ്പിടൊന്നും വീഴാതെ പോയിട്ടുണ്ട്, പക്ഷെ എന്നാലും കുറച്ചൊക്കെ വീണിട്ടുണ്ട്. അപ്പോൾ മലയാളികളായിട്ട് ഒരുപാട് പേര് ഇവിടെ വന്നിട്ട് ഇങ്ങനെ പെടുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ എൻ്റെ കൂട്ടുകാരന്മാരും കുറേ പേര് വന്നിട്ട് ഇങ്ങനെ പെട്ടുപോയിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഉണ്ടായിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇനി വരുന്നവരെങ്കിലും രക്ഷപ്പെടട്ടെ എന്നുള്ള ഉദ്ദേശത്തോടെയാണ്. ഇതൊരു ട്രാവൽ വീഡിയോ ഒന്നുമായിട്ട് ഉദ്ദേശിക്കേണ്ട, ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് ചെയ്യാമെന്നും പറഞ്ഞ് ചെയ്തതാണ്. അപ്പോൾ ജസ്റ്റ് ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് കണ്ടാൽ മതി. ഇത് ഭയങ്കര അത്ഭുതം കേട്ടോ. ഇവിടെ ഈ ഒരു വരയുണ്ട്, ഈ വരയുടെ ഇപ്പുറം വരെ രണ്ട് സൈഡിൽ നിറച്ച് കടകൾ കാണാൻ പറ്റുന്ന ഒരു ഏരിയ ആയിരുന്നു ഇത്. നിറച്ചെന്ന് വെച്ചാൽ നമുക്ക് നടക്കാനുള്ള ഏരിയ ഇല്ലാത്തൊരവസ്ഥയിലായിരുന്നു ഇവിടെ. പക്ഷെ ഇപ്പം കണ്ടോ, അവിടെയൊക്കെ പ്രൈസ് ടാഗ് തൂങ്ങിടക്കുന്നുണ്ടോ. അപ്പോൾ അത് വല്ലാത്തൊരു ഇതായിപ്പോയി. ഇത് അവിടെ എല്ലാം പ്രൈസ് ടാഗ് കിടക്കുന്ന കാണാൻ പറ്റും. അത് വല്ലാത്തൊരു സംഭവമായിപ്പോയി. കാരണം നമുക്ക് പർച്ചേസ് ഇവിടുന്ന് ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റിയൊരു ഏരിയ ആയിരുന്നു. കണ്ടോ, നമ്മൾ നേരത്തെ വന്ന ആ ഏരിയ രണ്ട് കണ്ടോ, അങ്ങോട്ട് നമുക്ക് നേരത്തെ പോയ മെട്രോ സ്റ്റേഷൻ, കർണാടക RTCയുടെ ബസ് സ്റ്റാൻഡ്. ഇപ്പോൾ നമ്മളിത് നേരെ എതിർവശത്തോട്ട് പോകാം കേട്ടോ. അതായത് BMTC ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന ഒരു വഴിയാണിത്. കണ്ടോ, ഈ സൈഡിലൊക്കെ ഇത് കണ്ടോ, ഇവിടെയൊക്കെ ഒരുപാട് കടകളുള്ള കേട്ടോ. ഇങ്ങ് വരെ അവിടെ മാത്രമല്ല കണ്ടോ, ഈ കയറുന്ന ഈ സൈഡിൽ വരെ ഇഷ്ടം പോലെ കടകൾ, നമുക്ക് നടക്കാൻ പറ്റാത്ത രീതിയിൽ കടകളുള്ളായിരുന്നു ഇവിടെയൊക്കെ. അപ്പോൾ അതേ ആ ഒരു അണ്ടർഗ്രൗണ്ടിൻ്റെ BMTC ബസ് സ്റ്റാൻഡിലോട്ടുള്ള എൻട്രി എത്തിയിട്ടുണ്ട്. നമ്മൾ ആപ്പിൾ ഓറഞ്ചൊക്കെ വിൽക്കാൻ വെച്ചേക്കുന്നു അമ്മച്ചാരി. കണ്ട, ഇത് ഇവിടുത്തെ ഒരു മെയിൻ സംഭവം കേട്ടോ, പഴം 20 രൂപയ്ക്ക് ഒരു പടലപ്പഴം ഒക്കെ കിട്ടുന്നൊരു സംഭവം. അപ്പോൾ ഇത് നമ്മൾ ബസ് സ്റ്റാൻഡ് എത്തി. ഇതാണ് BMTCയുടെ ബസ് സ്റ്റാൻഡ്. കണ്ടോ, ആ ഒരു അണ്ടർഗ്രൗണ്ട് കയറി BMTCയുടെ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ആ ബാക്കിൽ കാണുന്നതാണ് BMTCയുടെ ബസ് സ്റ്റാൻഡ്. അപ്പോൾ എന്താ പറയുക, ഇവിടെ വരുന്നവർ അവർ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങൾ വെച്ചിട്ട് നിങ്ങൾക്ക് മെട്രോയുടെ മാപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്താൽ മതി മെട്രോയുടെ മാപ്പ്, അല്ലെങ്കിൽ ഇവിടെയായിട്ട് കൊടുത്തേക്കാം, നിങ്ങൾ കയറി നോക്കിയാൽ മതി. അപ്പോൾ ആ സ്ഥലങ്ങളിലൊക്കെയാണ് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെട്രോയിൽ പോകാനായിരിക്കും ബെറ്റർ. കാരണം ബസ്സിലൊക്കെ എന്താ പറയുന്നത്, ഒരുപാട് ട്രാഫിക്കാണ്. നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ, ബസ് കിടക്കുന്നുണ്ടോ, ഇതെല്ലാം പോകാനുള്ള ബസ്സുകളാണ്. ഈ ബസ്സൊക്കെ റോഡിലോട്ട് ഇറങ്ങുമ്പോൾ തന്നെ ആലോചിച്ച് നോക്കി ഭയങ്കര തിരക്കായിരിക്കും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പോകാനുള്ള സ്ഥലങ്ങൾ വെച്ചിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം. അത് അതായത് മെട്രോ സ്റ്റോപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മെട്രോയിൽ പോകുന്നതായിരിക്കും ബെറ്റർ. അതല്ല ബസ്സിലാണ് പോകേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബസ് നമ്പർ സെർച്ച് ചെയ്യാം. അതായത് ഇപ്പോൾ സ്ഥലം വെച്ചിട്ട് ഏത് സ്ഥലമാണോ ആ സ്ഥലത്തേക്കുള്ള ബസ് നമ്പർ സെർച്ച് ചെയ്തിട്ട് ആ ബസ് നമ്പർ ഏത് പ്ലാറ്റ്ഫോമിലാണ് നിർത്തുന്നത്. ഇവിടെ 4 പ്ലാറ്റ്ഫോമുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. 4 പ്ലാറ്റ്ഫോമുകളിൽ ഓരോരോ ചെറിയ എന്താ പറയുന്നത്, ഓരോ ഹബ്ബുകൾ പോലത്തെ സംഭവങ്ങളുണ്ട്. അവിടെയാണ് ബസ്സുകളുടെ നമ്പർ എഴുതി വെച്ചേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം വെച്ചിട്ട് ആ ബസ്സിൻ്റെ നമ്പർ അവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെ ഇംഗ്ലീഷിൽ എഴുതിയിട്ട് കന്നഡയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് നോക്കി അറിയാൻ പറ്റും. പിന്നെ ഇവിടെ കണ്ടോ, ഇതാണ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. 4 ഇത് 4ാമത്തെ പ്ലാറ്റ്ഫോമിൻ്റെ, ഇത് 3ാമത്തെ പ്ലാറ്റ്ഫോം, അവിടെ അങ്ങായിട്ട് 2ാമത്തെ പ്ലാറ്റ്ഫോം കാണാൻ പറ്റും. അങ്ങനെ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഇതാണ് സംഭവം. കണ്ടോ, ഇത് 4ാമത്തെ പ്ലാറ്റ്ഫോം മതി ആ പോകുന്നത്.
ഇത് മൂന്നാമത്തെ പ്ലാറ്റ്ഫോമാണ് പോകുന്നത്. അങ്ങനെ 4 പ്ലാറ്റ്ഫോമുണ്ട്. ഈ പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കറങ്ങി അപ്പുറത്ത് വരെ വരും. അത്രയും വലിയ പ്ലാറ്റ്ഫോമാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ചെറിയ ചെറിയ ഹബ്ബുകളുണ്ട്. കണ്ടോ, ചെറിയ ചെറിയ ഹബ്ബുകൾ അവിടെ കാണാൻ പറ്റും. അപ്പോൾ അവിടെ ബസ്സുകൾ കൊണ്ട് നിർത്തിയിടും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്പർ, അതായത് പോകേണ്ട എവിടെയാണോ ആ നമ്പർ സെലക്ട് ചെയ്തിട്ട് ചൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് അങ്ങോട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുന്നതാണ്. അത് ഇതാണ് നമ്മുടെ BMTC ബസ് സ്റ്റാൻഡ്. അപ്പുറത്ത് ഇതൊരു ഓവർബ്രിഡ്ജ് കേട്ടോ. ഈ ഓവർബ്രിഡ്ജിൽ നിന്ന് നമുക്ക് അപ്പുറത്ത് ആ ഒരു കർണാടക RTCയുടെ ബസ് സ്റ്റാൻഡും കാണാൻ പറ്റും. നമ്മൾ നേരത്തെ കണ്ട ആ ഒരു കർണാടക RTCയുടെ ബസ് സ്റ്റാൻഡ് കണ്ടോ, അവിടെ കാണാൻ പറ്റും. അവിടെയായിട്ടാണ് റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. ഈ ബസ് സ്റ്റാൻഡിൻ്റെ ആ ഒരു കെട്ടിടത്തിൻ്റെ അപ്പുറത്തായിട്ടാണ് മെട്രോ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. അതാണ് മെയിൻ റോഡ്. കണ്ടോ, ഈ ഓവർബ്രിഡ്ജിൽ നമുക്ക് ഇത് കണ്ടോ, എല്ലാ പ്ലാറ്റ്ഫോമിലേക്കും ഇറങ്ങിപ്പോകാൻ ഓരോരോ വഴികളുണ്ട് അവിടെ ആയിട്ട്. അപ്പോൾ ഈ ഒരു ഓവർബ്രിഡ്ജിൽ കയറി കഴിഞ്ഞാൽ എല്ലാ പ്ലാറ്റ്ഫോമിലേക്കും നമുക്ക് ഈസി ആയിട്ട് ഇറങ്ങിപ്പോകാൻ പറ്റും. ഈ ഒരു BMTC ബസ് സ്റ്റാൻഡിനെ തന്നെ 3 പേരിൽ അറിയപ്പെടുന്നുണ്ട്. കെമ്പേഗൌഡ ബസ് സ്റ്റാൻഡ്, BMTC ബസ് സ്റ്റാൻഡ്, പിന്നെ മജസ്റ്റിക് ബസ് സ്റ്റാൻഡ്. 4 പ്ലാറ്റ്ഫോമേ ഉള്ളൂ. പക്ഷേ ഇത്രയും ലെങ്തിൽ പ്ലാറ്റ്ഫോം ഉണ്ട്. അത്രയ്ക്ക് ബസ്സുകളും തിരക്കും ഉള്ള ഒരു എന്താ പറയുന്നത് ബസ് സ്റ്റാൻഡാണ് ഈ ഒരു ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നത്. ഈ ഓവർബ്രിഡ്ജ് ഉണ്ടോ, ഈ ഓവർബ്രിഡ്ജ് ഇറങ്ങി വേണമെങ്കിലും നമുക്ക് കാണുന്നത് മെട്രോ സ്റ്റേഷനാണ്. മെട്രോ സ്റ്റേഷൻ പോകാവുന്നതാണ്. അതായത് ബസ് സ്റ്റാൻഡിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഓവർബ്രിഡ്ജ് കയറി നിങ്ങൾക്ക് മെട്രോ സ്റ്റേഷൻ പോകാവുന്നതാണ്. ഇത് കണ്ടോ, മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ ആ 11 മുതൽ 18 വരെ ഹബ്ബുകളിൽ വരുന്ന ബസ്സുകളുടെയൊക്കെ നമ്പരും ആ ഒരു പ്ലാറ്റ്ഫോം നമ്പരും എന്താ പറയുക സ്ഥലങ്ങളും അത് എഴുതി വെച്ചേക്കുന്നത്. കണ്ടോ, ഇത് ആ ഒരു ബോർഡ് നോക്കിക്കഴിഞ്ഞാൽ ഏതൊക്കെ ബസ്സുകൾ ഏതൊക്കെ പ്ലാറ്റ്ഫോമുകളിൽ വരും, ഏതൊക്കെ ഹബ്ബുകളിൽ വരും എന്ന് അവിടെ നോക്കി അറിയാൻ പറ്റും. ഇതിപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ഓവർബ്രിഡ്ജാണ്. ഇവിടെ അത്യാവശ്യം ഫോണുകളും അതിൻ്റെ ആക്സസറീസും പിന്നെ ഗ്ലാസസ്, ഫോണിൻ്റെ ഗ്ലാസസ്, ബെൽറ്റ്, അങ്ങനെ ചെറിയ ചെറിയ ഷോപ്പിംഗ് സംഭവങ്ങളൊക്കെ ഉണ്ട്. കേട്ടോ, ഇവിടെ ഇങ്ങനെ ചെറിയ ചെറിയ ഷോപ്പിംഗ് സംഭവങ്ങളൊക്കെ ആയിട്ട് ഈ ഓവർബ്രിഡ്ജ് നമുക്ക് താഴോട്ട് ഇറങ്ങിപ്പോകാൻ പറ്റും. അത് ഒരു വഴി. ഈ വഴി എന്ന് പറയുന്നത് നമ്മൾ ആ ഒരു മെട്രോ സ്റ്റേഷനിലേക്കുള്ള വഴിയാണ്. നേരെ പോയി കഴിഞ്ഞാൽ കണ്ടോ, നേരെ പോയി കഴിഞ്ഞാൽ വീണ്ടും ഒരു അണ്ടർഗ്രൗണ്ട് വേ ഉണ്ട്. അതിൻ്റെ അകത്തും കുറേ എന്താ പറയുന്നത് ഷോപ്പിങ്ങും സംഭവങ്ങളൊക്കെ ആയിട്ട് നല്ല തിരക്കുള്ളൊരു ഏരിയ ആയിരുന്നു. നമുക്കിനി പോയി നോക്കാം അവിടെ ഇപ്പോഴും ആ തിരക്ക് അതേപോലെ ഉണ്ടോ. ഞാൻ പണ്ട് ഇതേപോട്ട് വന്നപ്പോൾ എന്താ അവിടെ പോയിട്ട് കുറേ സാധനങ്ങൾ വാങ്ങിക്കാനല്ല, നോക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ വരുന്നവരിക്കും വാങ്ങിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ, നോക്കാൻ വേണ്ടിയിട്ടല്ലേ വരുന്നത്. നമ്മൾ കണ്ട് അത്ഭുതപ്പെടുക, അത്രേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ നേരത്തെ വന്നപ്പോഴത്തേക്ക് അവിടെ പോയി കണ്ടിട്ടുണ്ട്. ഇപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം ആ അണ്ടർഗ്രൗണ്ടിൽ എന്തെങ്കിലും എന്താ പറയുന്നത് വിൽക്കാനുള്ള സംഭവങ്ങളോ എന്തെങ്കിലും കച്ചവടങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. ഉണ്ടോ, നേരത്തെ കണ്ട ബസ് സ്റ്റാൻഡിൻ്റെ ബാക്കി ഭാഗം, അതായത് കർണാടക RTCയുടെ ബസ് സ്റ്റാൻഡിൻ്റെ ബാക്കി ഭാഗമായി കാണുന്നത്. ഇത്രയും വലിപ്പമുള്ളൊരു ബസ് സ്റ്റാൻഡാണ്. കണ്ടോ അങ്ങ് വരെ ആ ബസ് സ്റ്റാൻഡ് വ്യാപിച്ചു കിടക്കുകയാണ്. നമ്മൾ വന്ന വഴിയൊക്കെ കണ്ടോ. ഇതാണ് ഞാൻ നേരത്തെ നടന്നു ആ ഒരു ഓവർബ്രിഡ്ജ്. ആ ഓവർബ്രിഡ്ജിൽ നിന്നാണ് ആ കാണുന്ന BMTC ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്നത്. എന്തുമാത്രം ബസ് അടങ്ങുന്ന വെയിലത്ത് മാറിയിരിക്കുന്നു. ഇവിടെ അത്യാവശ്യം കച്ചവടം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് അവിടെ കണ്ടില്ലെങ്കിൽ ഈ ഒരു ഓവർബ്രിഡ്ജ് കയറി വന്നിട്ട് ഇവിടെ വന്ന് അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങിക്കാനാണ്. ഇപ്പോൾ കട തുറന്നു വരുന്നേ ഉള്ളൂ. രാവിലെ സമയം 9 മണി ആവുന്നേ ഉള്ളൂ. കണ്ടോ, ഇതാണ് എൻട്രി. അതായത് SC റോഡ്, ആനന്ദ് റാവു റോഡ്, ടാങ്ക് 1 റോഡ്, KG റോഡ് അങ്ങോട്ടൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു അണ്ടർഗ്രൗണ്ട് വേ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇവിടെ അതേ കടയൊക്കെ തുറന്നു വരുന്നേ ഉള്ളൂ. കണ്ടോ, തിരക്കായി വരുന്നേ ഉള്ളൂ. സമയം രാവിലെ 9 മണി ആവുന്നു. കണ്ടോ ഈ സംഭവം കണ്ടോ, ഇതിനെക്കാട്ടിലും തിരക്കായിരുന്നു ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു അണ്ടർഗ്രൗണ്ട് എന്ന് പറയുന്നത്. ആ മെട്രോ സ്റ്റേഷനിൽ നിന്ന് അല്ല, ആ ഒരു റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ബസ് സ്റ്റാൻഡിലോട്ട് വരുന്ന ആ ഒരു അണ്ടർഗ്രൗണ്ട് വേ എന്ന് പറയുന്നത്. ഇതിപ്പോൾ 9 മണി സമയം തുറന്നു വരുന്നേ ഉള്ളൂ കടകളൊക്കെ. ഒരു വർക്കിംഗ് ടൈമൊക്കെ ആയിക്കഴിഞ്ഞ് ഇവിടെ നല്ല തിരക്കായിരിക്കും. കണ്ടോ, ഇതൊക്കെ ലൈവാകും ഫുള്ള്. കണ്ടോ, അത്യാവശ്യം ബാഗുകൾ, കാര്യങ്ങൾ, ഡ്രസ്സുകൾ, ഷൂകൾ എല്ലാം വാങ്ങിക്കാൻ പറ്റും ഇവിടുന്ന്. ലേഡീസ് ബാഗ് ഉണ്ടോ, ടെഡി ബിയർ. അടിപൊളി. അമ്മൂമ്മ ടെഡി ബിയറിന് വാങ്ങിക്കുന്നു.
കട തുറന്നിട്ടില്ലല്ലോ. ഈ അണ്ടർഗ്രൗണ്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേ കാണുന്ന പോലെ നല്ല ഒരുപാട് കടകളുണ്ട് കേട്ടോ. ഇവിടെ ഡ്രസ്സ് വാങ്ങിക്കാനും എല്ലാത്തിനുമായിട്ട് ഒരുപാട് കടകൾ കാണാൻ പറ്റും. ഇവിടെ വന്നിട്ട് ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വേണമെങ്കിൽ പോവാം. മറ്റേടത്തിപ്പോൾ അണ്ടർഗ്രൗണ്ടിൽ നമ്മൾ ആദ്യം വന്ന സ്ഥലത്ത് കടകളൊന്നും കാണാനില്ല. അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ വന്ന് അത്യാവശ്യം സാധനമൊക്കെ വാങ്ങിച്ചുകൊണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതൊരു ട്രാവൽ വീഡിയോ അല്ല കേട്ടോ, ജസ്റ്റ് ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ പോലെ കരുതിയാൽ. അതിപ്പോൾ ട്രാവൽ വീഡിയോ ചെയ്യാത്തതിൻ്റെ കാര്യം എന്താ ഞാൻ പറഞ്ഞുതരാം. ഞാനൊരു GoPro വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലാണ്, GoPro 8 വാങ്ങിക്കാനുള്ള ഓട്ടത്തിലാണ്. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് കുറച്ചുകൂടെ വിപുലമായിട്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഇതുവരെ ഒരുപാട് വീഡിയോ ഒന്നും ചെയ്യായിരുന്നത്. അപ്പോൾ അത് EMI ഇട്ടിട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ടായിരുന്നു, ബജാജ് ഫിൻസർവിൻ്റെ കാർഡ് വെച്ചിട്ട്. അപ്പോൾ അത് ആദ്യത്തെ 2 അടവ് കഴിഞ്ഞാൽ വേറൊരു സാധനം വാങ്ങിക്കാൻ പറ്റത്തുള്ളൂ എന്ന് അറിഞ്ഞപ്പോൾ വീണ്ടും തകർന്നു പോയി ഗൈസ്. അപ്പോൾ എന്തെങ്കിലും ചെയ്യണം, ഒരു GoPro വാങ്ങിക്കണം. ട്രാവൽ വീഡിയോ കുറച്ചുകൂടെ ഈ ഒരു ഫോൺ വെച്ചിട്ട്, ഇപ്പോൾ ഐഫോണിലാണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഫോൺ വെച്ചിട്ട് നമുക്ക് ട്രാവൽ വീഡിയോ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. കാരണം ചാർജ് നിൽക്കുന്ന ഒരു പ്രശ്നം, അതിൻ്റെ അകത്ത് തന്നെ കോളിങ്ങും ഗൂഗിൾ മാപ്പും എല്ലാം കൂടെ സെറ്റ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ക്യാമറ GoPro എന്തായാലും അത്യാവശ്യമായിട്ട് വാങ്ങിക്കണം. വാങ്ങിച്ച് കഴിഞ്ഞിട്ട് വീഡിയോ ഒക്കെ അടിപൊളിയായിട്ട് എടുക്കാനായിട്ട് ഇനിയും അടിപൊളി വീഡിയോ ഒക്കെ നമുക്ക് സെറ്റാക്കാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി തരുന്നു. ഞാൻ അക്ഷയ്, സൈനിങ് ഔട്ട് ഫ്രം ദിസ് വീഡിയോ. ബൈ ബൈ.